ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എങ്ങനെയുണ്ട് നോമ്പൊക്കെ? അൽഹംദുലില്ലാ, നമുക്കും കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ നോമ്പും കഴിഞ്ഞു അല്ലേ? റമദാൻ മൂന്നും കഴിഞ്ഞ് നമുക്ക് വെറും നോമ്പ് റമദാൻ മൂന്ന് പറയുന്ന വെറും നോമ്പ് മാത്രമല്ല അല്ലേ, നമ്മുടെ ഫാത്തിമാബിയുടെ വഫാത്ത് ദിനം കൂടിയാണ്. പഠിച്ചവന് ഓരേ നമ്മളെയും ഒരുമിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ അല്ലേ, ആമീൻ. അങ്ങനെ സ്വന്തം വഫാത്ത് അറിഞ്ഞ് എല്ലാതും ഒരുക്കി, നമുക്കൊക്കെ അറിയോ നമ്മളൊക്കെ എന്നാ മരിക്കാൻ പോകുന്നതെന്നുള്ളതൊന്നും ഒരുക്ക് എല്ലാതും അറിയുന്ന ഒരാളായിരുന്നു അല്ലേ ഫാത്തിമ ബീവി. അലി റളിയല്ലാഹു വീട്ടിലേക്ക് വന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കുകയും അതുപോലെ കുട്ടികളെ കുളിപ്പിക്കും, ഡ്രസ്സ് ധരിപ്പിക്കും, എല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തൊരുക്കണുണ്ട്. അപ്പോൾ എന്താ ഫാത്തിമ എന്നെ മൈൻഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ, ഞാനൊരു വിരുന്ന് പോകുകയാണ്, നിങ്ങളെ മക്കളെയൊന്നും കൊണ്ടുപോകണില്ല എന്ന് ചോദിച്ചു പറഞ്ഞ്. അപ്പോൾ എന്നാണിനി തിരിച്ച് മടങ്ങി വരിക എന്ന് ചോദിച്ചപ്പോൾ, ഖിയാമത്ത് നാൾ വരെ ഇനി മടങ്ങൂല, ഉപ്പ സ്വപ്നത്തിൽ വന്നിരുന്നു, അപ്പോൾ കാണണമെന്നും വരണമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പൊട്ടിക്കരഞ്ഞ ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ, എല്ലാവർക്കും അറിയുന്ന ചരിത്രം തന്നെ ആയിരിക്കും. എന്നാലും ഞാൻ ചെറിയ മക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതാണ് കേട്ടോ. നമ്മളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മരിക്കാൻ പോകുന്ന വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ അതറിഞ്ഞിട്ട് നമുക്ക് വല്ല അറ്റാക്കും വന്നിട്ട് നമ്മൾ മരിക്കില്ലേ. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഒരുപാട് നന്മകളുണ്ട്, നമുക്കതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ മരണത്തെ പേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതാ ചരിത്രമൊക്കെ പറഞ്ഞതിൻ്റെ അടിയിൽ നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, സ്നാക്സിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഇന്ന് ഇടിയപ്പം, നമ്മൾ നൂൽപുട്ടാണ് കേട്ടോ കടിക്ക് ഉണ്ടാക്കുന്നത്, ചായക്ക്. അപ്പോൾ അതുപോലെ റെഡിയാക്കിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെറിയൊരു ചരിത്രം കൂടി പറഞ്ഞുതരാം കേട്ടോ. അലി റളിയല്ലാഹു ചരിത്രമല്ല, ചെറിയൊരു ഇത്. അലി റളിയല്ലാഹു ഫാത്തിമ ബീവി വഫാത്തായതിനു ശേഷം ഖബറിൽ മറവി ഇത് വന്നതിന് ശേഷം അന്ന് രാത്രി ഖബർസ്ഥാനിലേക്ക് പോകുന്ന ഒരു ചരിത്രം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെന്നിട്ട് ഖബറിനോട് പറയുന്നുണ്ട്, ഓ ഖബറെ, ഇത്രയും ദിവസം എൻ്റെ ഫാത്തിമ എന്നോട് ചേർന്നാണ് കിടന്നിരുന്നത്, ഇന്ന് നിൻ്റെ കൂടെയാണ് കിടക്കുന്നത്, വിഷമിപ്പിക്കല്ലേ, സഹിക്കാൻ കഴിയൂല എന്നുള്ളത്. നമുക്കൊക്കെ അങ്ങനെ പറയാൻ അത്രയും സ്നേഹത്തിൽ, കൊടും പട്ടിണിയിൽ പോലും അത്രയും സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ഓലൊക്കെയാണ് നമ്മൾ മാതൃകയായിട്ട് കണക്കാക്കേണ്ടതില്ലേ, നമ്മുടെ റോൾ മോഡൽ എന്നൊക്കെ പറയാൻ. വിവാഹ ജീവിതത്തിൽ നമുക്കൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ആദ്യം വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടും അങ്ങനെ ഓരോ പ്രയാസങ്ങളായിരിക്കും. പക്ഷേ എത്ര പട്ടിണിയിലും അതെല്ലാം സഹിച്ച് സ്നേഹത്തോടെ മാത്രം പെരുമാറിയിരുന്ന ആ ദമ്പതികളൊക്കെ കണ്ടിട്ടാണല്ലേ നമ്മളൊക്കെ പഠിക്കേണ്ടത്. പഠിച്ചവന് ഓരുടെ മാതിരി ജീവിച്ച് മരിക്കാനും മരിച്ചതിന് ശേഷം ഓരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാനും നമുക്ക് ഭാഗ്യം തരട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ നൂൽപുട്ടും കാര്യങ്ങളൊക്കെ അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതോരോ ട്രിപ്പായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നൂൽപുട്ടിക്ക് കറിയായിട്ടൊന്ന് ഉണ്ടാക്കുന്നത് വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റും അതുപോലെ ഉരുളക്കിഴങ്ങും പിന്നെ ഗ്രീൻ പീസും അതൊക്കെ കുക്കറിൽ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു നുള്ളും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വല്ല ക്ഷീണം അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇന്നലെ കാക്കു വീഡിയോ കണ്ടിട്ട് പറഞ്ഞ് നോമ്പ് നോറ്റി ക്ഷീണിച്ചിട്ട് പറയുന്ന പോലെ ഉണ്ടെന്ന്. നോമ്പ് നോറ്റിട്ട് ക്ഷീണിച്ചിട്ട് നല്ല കേട്ടോ. ഞാൻ രാവിലെ നമ്മൾ അത്താഴൊക്കെ കഴിച്ച് പിന്നെ ഒന്ന് കിടക്കുമല്ലോ, അത് കിടന്ന് എണീറ്റ് വന്ന ഉടനെ ആദ്യം ചെയ്യുന്നത് വോയിസ് കൊടുക്കലാണ് കേട്ടോ. അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ ഫീലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാതെ നോമ്പിൻ്റെ ക്ഷീണം കൊണ്ടാകെ ഇതായതൊന്നല്ല. അപ്പോൾ അങ്ങനെ ഇതാ അത് അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് അല്പം കുരുവളക് പൊടിയും പിന്നെ ഒരു ഇത്തിരി ഗരം മസാല കൂടി ഇട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ടൈമിൽ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ അതാ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തി ഞാൻ മിനിയാന്നത്തെ എൻ്റെ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും. അന്ന് നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിരുന്നത്. അന്ന് നോമ്പ് തുറന്നതിന് ശേഷം ഭയങ്കര ക്ഷീണമുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ആരും വല്ലാതെ ഫുഡൊന്നും അന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും ഒന്ന് കടന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ചപ്പാത്തി ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്ന് വെറുതെ കളയണ്ടേ വിചാരിച്ചിട്ട് അത് വെച്ചിട്ടൊന്ന് സ്നാക്സ് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അതൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഓയിൽ ഒഴിച്ച് വലിയുള്ളി വാട്ടി ഉപ്പിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കളയാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ദാ വലിയ ഒരു തക്കാളി കൂടി ചെറുതായി കട്ടാക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്ന് നോക്കുമ്പോൾ ഒരുപാട് ലെങ്ത് ഉണ്ടായിരുന്നു. അതാണ് കേട്ടോ ഒക്കെ ഒന്ന് സ്പീഡാക്കി ഇങ്ങാണ്ട് കാണിക്കുന്നത്. കട്ട് ചെയ്ത് കളയുന്നതിനേക്കായി ഒന്ന് സ്പീഡാക്കി നിങ്ങൾക്ക് കാണും ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ അതാ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, അതുപോലെ ബീഫ് മസാല ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ദാ അതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള നമ്മൾ ഫസ്റ്റ് പുഴുങ്ങി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരു തവി വെച്ചിട്ടോ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ച് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ അത് ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ അല്പം മല്ലിയില കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ദാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് തണിഞ്ഞ് വരുമ്പോഴൊക്കെ നമുക്ക് അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ കൗണ്ടർ ടോപ്പ് ഉണ്ടോ വിരൽ കുത്താൻ പോലും സ്ഥലമെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ അതാ നമ്മൾ അതുവരെ എടുത്തിട്ടുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് അടച്ചെടുത്ത് വെച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. അതാ ഇത്രയും പാത്രങ്ങൾ ഇതുവരെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത ട്രിപ്പ് വരുമ്പോൾ ഇത്ര ലോഡ് കൂടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ ചപ്പാത്തി കണ്ടില്ലേ, ഇന്നലത്തെ ചപ്പാത്തിയിൽ ഇത്ര തോനെ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ഇതാക്കിയപ്പോൾ പിന്നെ എൻ്റെ ചപ്പാത്തി കുറച്ച് ചെറിയ ചപ്പാത്തിയാണ് കേട്ടോ. വലിയ ചപ്പാത്തിയാണെങ്കിൽ ഒന്നുകൂടി നമുക്കൊരു സ്പേസ് കിട്ടും കേട്ടോ. ഞാനിവിടെ ചെറിയ ചെറിയ ചപ്പാത്തികളാണ് ഉമ്മ ഉണ്ടാക്കുക. ഉമ്മക്ക് ചെറിയ ചപ്പാത്തി ചെറിയ പത്തിരിയാക്കിയ ഇഷ്ടം കേട്ടോ. അപ്പോൾ ചെറിയ വട്ടത്തിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതാ ഓരോന്നോരോന്നും അങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുറം നല്ല ക്രിസ്പിയും അകത്ത് നല്ലൊരു ജ്യൂസി പോലെ ആയിട്ട് പൊട്ടറ്റോൻ്റെ ആ ഒരു മിക്സും കാര്യങ്ങളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെറുതെ കളയുന്നതിൽ നല്ലതല്ല ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് പരീക്ഷിച്ച് നോക്കുന്നേ. പിന്നെ ഇപ്പോൾ ദാ ഓയിൽ ചൂടായി വന്നതിലേക്ക് ഓരോന്ന് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ വോയിസ് കൊടുക്കലൊരു ഒരു 10-30 തവണയൊന്നും ആവില്ല ഞാനിങ്ങനെ കൊടുത്ത് കട്ട് ചെയ്തിട്ടും താകിയിട്ടും ചെയ്യുന്നത് കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ പാത്തും ഒപ്പം എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളൊരു വൈകിട്ടാണ് ഇപ്പോൾ എണീക്കൽ. അപ്പോൾ ആ ഒരു ടൈമിലെ വോയിസ് കൊടുക്കൽ ഇന്നിപ്പോൾ ഒപ്പം എണീറ്റ കാരണം ഇടയ്ക്കിടയ്ക്ക് വന്ന് സൗണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരുപാട് പ്രാവശ്യമായി കേട്ടോ ഇതിനിങ്ങനെ നിൽക്കണു. അപ്പോൾ അങ്ങനെ എന്താ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ഉള്ളിൽ ഇനിയിപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചിക്കനോ ബീഫോ ഒക്കെ ക്രഷ് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഇങ്ങനെ ചപ്പാത്തി കളയുന്നതിലും നല്ലതല്ല ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുറത്തൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി കഴിഞ്ഞപ്പോൾ ബാക്കി കുറച്ച് ഇത്
നമ്മുടെ മസാല കുറച്ച് ബാക്കി വന്നപ്പോൾ ഞാൻ സമൂസ ഷീറ്റിൽ ഒരു മൂന്നാലെണ്ണം അതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സമൂസ ആയിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ഒരുപാട് ഉണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അതിനുള്ള മസാലയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി സമൂസ ഷീറ്റിലും കൂടി ഫില്ലാക്കി എടുത്ത് സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഫ്രൈ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ക്രിസ്പിയാണ് കേട്ടോ പുറത്ത്. അതുപോലെ ഉള്ളു കണ്ടില്ലേ, നല്ല പൊട്ടറ്റവും ആ മസാലയൊക്കെ നല്ലൊരു ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോടുകൂടി കഴിക്കാനാണെങ്കിലും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ജ്യൂസും കാര്യങ്ങളും അടിച്ചിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ നമ്മുടെ പിസ്ത മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ പാലിൽ. അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ എളുപ്പപ്പണിയാണല്ലോ. അങ്ങനെ അപ്പോൾ ഇതാ അൽഹംദുലില്ലാ നമ്മുടെ മൂന്നാമത്തെ നോമ്പും കഴിഞ്ഞു അല്ലേ. നോമ്പ് ഒക്കെ എത്ര പെട്ടെന്ന് പോകുന്നു. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് പോകും, കാരണം മക്കളും കൂടിയും വീട്ടിലുള്ളത് കാരണം നോമ്പൊക്കെ പറക്കായിരിക്കും. ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാനോ അതിനെ പറ്റില്ലല്ലോ, മക്കൾക്ക് സ്കൂൾ പൂട്ടിയത് കാരണം. ഇനിയിപ്പോൾ ആ ചായയൊക്കെ കുടിച്ച് ഞാൻ പാത്രമൊക്കെ കഴുകാൻ വന്നപ്പോൾ ഒരാൾ കണ്ടോ, ഞാൻ വെള്ളത്തിന് പോയിട്ട് വരമ്മ എന്നുള്ള കണ്ടീഷനിലുള്ള പാത്രമൊക്കെ എടുത്തുങ്ങാണ്ട് പോകണണ്ടില്ലേ. എന്തെവിടെ വെച്ച് കഴിഞ്ഞാലും ഇതാണ് കേട്ടോ അവസ്ഥ. എൻ്റെ വീഡിയോസിൻ്റെയൊക്കെ ബിഹൈൻഡ് ദ സീന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ചൊരു വഴിക്കാവും കേട്ടോ. എവിടെ എന്ത് വെച്ചാലും പുള്ളിക്കാരത്തി ഉണ്ടാവും അവിടെ. അപ്പോൾ അതാ ഇനിയിപ്പോൾ അത്താഴത്തിന് വേണ്ടിയിട്ട് പപ്പടം പൊരിക്കലും പിന്നെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വരട്ടിയെടുക്കും കൂടി ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.